പ്രഭാതഭേരി. രാത്രികാലങ്ങളിൽ പ്രകാശ തീവ്രത തെല്ലും കുറയ്ക്കാതെ ഓടിപ്പോകുന്ന വാഹനങ്ങൾ, എതിരെ വരുന്ന വാഹനം, ഓടിക്കുന്ന ആളിനെ സംബന്ധിച്ച് അതൊരു പേടി സ്വപ്നമാണ്. മുന്നിലെ റോഡിന്റെ കാഴ്ചയെ പൂർണ്ണമായും മറച്ച് അപകടങ്ങൾക്ക് കാരണമാക്കുന്ന ഈ നിയമലംഘനത്തിന് തടയിടാനായി മോട്ടോർ വാഹന വകുപ്പ് ഓപ്പറേഷൻ ഫോക്കസ് എന്ന പേരിൽ ആരംഭിച്ച പരിശോധനാ സംവിധാനം നിലവിൽ വന്നു. ഹെഡ്ലൈറ്റുകളിലെ തീവ്രപ്രകാശം, ലേസർ ലൈറ്റുകളുടെ ഉപയോഗം, അലങ്കാര ലൈറ്റുകളുടെ ഉപയോഗം എന്നിവയൊക്കെയാണ് ഈ പദ്ധതിയുടെ പ്രവർത്തന പരിധിയിൽ വരുന്നത്. എന്താണ് ഓപ്പറേഷൻ ഫോക്കസ്, അതിന്റെ പ്രവർത്തന രീതി എന്ത് എന്ന് വിശദീകരിക്കുന്നു മല്ലപ്പള്ളി ജോയിന്റ് ആർടിഒ എം ജി മനോജ്. ഓപ്പറേഷൻ ഫോക്കസ് എന്ന പേരിൽ ഒരു പ്രത്യേക പരിശോധനയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വാഹനങ്ങളിലും AIS, അതായത് ഓട്ടോമോട്ടീവ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ഹെഡ്ലൈറ്റുകളായാലും മറ്റ് ലൈറ്റുകളായാലും അതിലെ ബൾബുകളുടെ വാട്ട്സ് അനുസരിച്ചാണ് അതിന്റെ റിഫ്ലക്ടർ സംവിധാനവും അതിലെ വയറിംഗ് സംവിധാനവും ചെയ്തിട്ടുള്ളത്. വാട്ടേജ് കൂടിയ ബൾബുകൾ ഇടുന്നതോ മറ്റ് ലൈറ്റുകൾ ഘടിപ്പിക്കുന്നതും അതുപോലെ തന്നെ നീളം കൂടിയത്, നീള വ്യത്യാസമുള്ളതായ ബൾബുകൾ ഇടുന്നതും വയറിംഗ് സംവിധാനം തന്നെ തകരാറിലാകുന്നതിനും അത് ഉരുകി തീപിടിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ നീളം കൂടിയ ബൾബുകൾ ഉപയോഗിക്കുന്നത് മൂലം അതിലെ ഫോക്കൽ പോയിന്റിന് വ്യത്യാസം വന്ന് ബീബിന്റെ ദിശ തന്നെ മാറാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം അപകട സാധ്യത ഉണ്ടാക്കുന്നതാണ്. ഇതുകൂടാതാണ് ഇത്തരത്തിലുള്ള ഹൈ ഇന്റൻസിറ്റി ലാമ്പുകൾ ഉപയോഗിക്കുന്നത് മൂലം എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ഡ്രൈവർമാർക്ക് കാഴ്ച ലഭിക്കാതെ വരികയും ഇതുമൂലം അപകട സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നു. റോഡിൽ കൂടി രാത്രികാലങ്ങളിൽ പോകുന്ന ഒട്ടുമുക്ക ആളുകൾക്കും ഡ്രൈവർമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും കാണത്തില്ല. ഇതെല്ലാം പരിഗണിച്ചാണ് MVD ഇപ്പോൾ ഓപ്പറേഷൻ ഫോക്കസ് എന്ന പേരിൽ പൊതു താല്പര്യം മുൻനിർത്തി ഒരു സ്പെഷ്യൽ ഡ്രൈവ് തന്നെ നടത്തുന്നത്. ഇതിനകം തന്നെ ഒരുപാട് ക്രമക്കേടുകൾ ഇതിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട് കണ്ടുപിടിക്കാൻ തന്നെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈച്ചെല്ലാം സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം ക്രമക്കേടുകൾക്ക് എതിരെ സംസ്ഥാനമൊട്ടുക്കും വകുപ്പ് നടപടി എടുത്തുകൊണ്ടിരിക്കുന്നത്. മോട്ടോർ വാഹനങ്ങളിലെ അനധികൃതമായ ലൈറ്റുകളുടെ ഘടിപ്പിക്കൽ, അതിലെ ഉപയോഗം, അതുപോലെ തന്നെ അത് മറച്ചുവെക്കല്, അതിന്റെ പ്രവർത്തനക്ഷമത, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും പരിഗണിച്ച് അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്റർസെപ്റ്റർ പോലുള്ള അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുള്ള പ്രത്യേക വാഹനങ്ങളിൽ ലൈറ്റിന്റെ ഇന്റൻസിറ്റി, വാട്ടേജ് പോലുള്ളവ അളക്കുന്നതിന് ലെക്സ് മീറ്റർ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പരിശോധന നടത്തുന്നത്. ക്രമക്കേടുകൾ കണ്ടെത്തുന്ന വാഹനങ്ങൾക്ക്, അതായത് പരിഹരിച്ച് വാഹനം ഹാജരാക്കുന്ന മുറയ്ക്ക് ഓൺലൈനായി പിഴ ഈടാക്കുന്ന പദ്ധതിയാണ് മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാനത്തൊട്ടാകെ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കുറ്റങ്ങൾക്കും സെക്കൻഡ് ഒഫൻസിന് വൻ പിഴയാണ് ഡിപ്പാർട്ട്മെന്റ് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഒരു ക്രമക്കേട് കണ്ടെത്തിയാൽ ആ ക്രമക്കേട് പരിഹരിച്ച് ഓഫീസിൽ വാഹനങ്ങൾ ഹാജരാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഓൺലൈനായി പിഴ ഈടാക്കുന്നുള്ളൂ. അതായത് ആ ക്രമക്കേട് ആ വാഹനത്തിൽ പരിഹരിച്ചു എന്ന് നമ്മൾ ഡിപ്പാർട്ട്മെന്റ് ഉറപ്പാക്കുന്നുണ്ട്. ഹെഡ്ലൈറ്റുകൾ നിർദ്ദിഷ്ടമായ രീതിയിൽ ഉപയോഗിക്കേണ്ടതിന് പകരം മാറ്റം വരുത്തുന്നത് കാഴ്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഒരു ഓട്ടോമൊബൈൽ ഫേമിൽ ടെക്നിക്കൽ ട്രെയിനറായി ജോലി ചെയ്യുന്ന മിറാഷ് ഫ്രാൻസിസ്. പൊതുവെ നമ്മളിപ്പോൾ ഒരു ഹെഡ്ലാമ്പ് കാര്യങ്ങൾ ചൂസ് ചെയ്ത് അതിനെ ഒരു മോഡിഫൈ ചെയ്തിട്ടുള്ള ഹെഡ്ലാമ്പ്സ് യൂസ് ചെയ്യുന്ന കണ്ടീഷനിൽ ഒബ്വിയസ്ലി അതിന്റെ പ്രകാശം കൂടുകയും അതുമൂലം നമ്മുടെ മുമ്പിൽ പോകുന്ന യാത്രക്കാർക്കും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന യാത്രക്കാർക്കും നമ്മൾ ഹൈ ബീം ലോ ബീം ഇടാണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ലൈറ്റുകൾ യൂസ് ചെയ്യാത്തോളം കാലം ഇതൊരു അപകട ഭീഷണി ഉണ്ടാക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പല മാനുഫാക്ചറേഴ്സും, അതായത് ഇപ്പൊ ലക്ഷറി കാറുകളിൽ ഈ ഒരു കണ്ടീഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ഹൈ ബീമും ലോ ബീമും തന്നെ ഇടാവുന്ന ചില സെൻസറുകളും ക്യാമറകളും യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ മലയാളികൾ എപ്പോഴും ഹൈ ബീമിൽ ലോ ബീം ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കുന്ന ഒരാൾക്കാരാണ്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും നമ്മൾ ഹൈ ബീമിൽ യാത്ര ചെയ്യുന്നു. അതായത് ഇപ്പോൾ നമുക്ക് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബൾബുകളിലെല്ലാം തന്നെ രണ്ട് പോയിന്റുകളാണ് ഉള്ളത്. ഒന്ന്, ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള ലൈറ്റിന്റെ ക്രമീകരണവും, രണ്ടാമത്തത് നമ്മുടെ ഷോർട്ട് ഡിസ്റ്റൻസ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ലൈറ്റുകൾ ക്രമീകരിക്കാവുന്ന ഒരു സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഹൈ ആയിട്ട് കിട്ടുന്നതാണ് ഹൈ ബീം എന്ന് പറയുന്നത്. അതായത് ലെങ്ത് കൂടുതലായിരിക്കും, നമുക്ക് കൂടുതൽ വിസിബിലിറ്റി, റേഞ്ച് കാര്യങ്ങളെല്ലാം ഒരു മാഗ്നിഫൈഡ് വ്യൂ ആയിരിക്കും ആ ലൈറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൂടാണ്ട് നമുക്ക് ലോ ബീമിലോട്ട് വരാൻ നേരം നമുക്ക് അടുത്തുള്ള വസ്തുക്കൾ കാണാൻ വേണ്ടിയിട്ടും ഏറ്റവും നിയർ ബൈ ഉള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടും ഒരു കോർണറൊക്കെ അച്ചീവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി നമുക്ക് ആ കോർണറിന്റെ എൻഡിലുണ്ട്. ബിക്കോസ് നമ്മൾ ഒബ്വിയസ്ലി നമ്മുടെ സ്പീഡ് കുറയുകയാണ്, ആ കണ്ടീഷനിൽ നമുക്ക് ആ സാഹചര്യങ്ങൾ ഫുൾ കാണണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ബീം യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യേണ്ടതായ സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ഹൈവേയിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ ഡിസ്റ്റൻസ്, നമ്മൾ കൂടുതൽ
സ്പീഡിൽ പോകുന്ന കണ്ടീഷനിൽ നമുക്ക് ഹൈ ബീം യൂസ് ചെയ്യാം. തിരക്കേറിയ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഒരു വളവുകൾ അങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം വരുമ്പോൾ നമ്മൾ ലോ ബീം യൂസ് ചെയ്യും. അല്ലാത്ത പക്ഷം നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർക്ക് അത് കണ്ണുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവരുടെ വിസിബിലിറ്റി റേഞ്ച് കുറവായിരിക്കും. ഒരു യുവാവായ ആളെ പോലെ ആയിരിക്കില്ല ഒരു പ്രായമായ ഒരാളുടെ കണ്ണുകളുടെ ശക്തി. അപ്പൊ അവർക്ക് അതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിപ്പിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പലപ്പോഴും ഇങ്ങനത്തെ ഈ നിർദ്ദിഷ്ടമല്ലാത്ത രീതിയിൽ നമ്മൾ ലൈറ്റുകൾ വെക്കുന്ന കണ്ടീഷനിൽ നമ്മൾ ലൈറ്റുകൾ വെക്കാൻ വേണ്ടിയിട്ട് അതിന്റെ വയറിംഗ് കിറ്റ് ഒന്നിലെ ആൾട്ടർ ചെയ്യും, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് വയറിംഗ് കിറ്റ് നമ്മൾ ഇൻട്രോഡ്യൂസ് ചെയ്യും. വണ്ടിയുടെ മാനുഫാക്ചേഴ്സ് അവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വയറിംഗ് കിറ്റുകൾ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അഡീഷണലി നമ്മൾ വെക്കുന്ന ഒരു വയറിംഗ് കിറ്റിന് അത് പലപ്പോഴും പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വയറിംഗ് കിറ്റ് ആയിരിക്കും. വണ്ടി ചിലപ്പോൾ തീ പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പം ആ ഒരു റെസിസ്റ്റൻസ് ചിലപ്പോൾ താങ്ങാൻ ആ വയറുകൾക്ക് ചിലപ്പോൾ പറ്റുന്ന ഒരു ഉറപ്പുണ്ടാവില്ല. അങ്ങനെ ഒരു ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് വഴി സാധാരണ ജനങ്ങളുടെ അടുത്തോട്ട് ഇത്രയും ലൈറ്റുകൾ ഒരുമിച്ച് എല്ലാ നേരം അവർക്കുണ്ടാകുന്ന വിസിബിലിറ്റി ബുദ്ധിമുട്ടുകളാണ് ഇതിന്റെ അകത്ത് മെയിൻ ഒരു കൺസേൺ വരുന്നത്. വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഓരോ ലൈറ്റിനും സവിശേഷമായ ഉദ്ദേശമുണ്ട്. അത് ഡ്രൈവിംഗിനെ സുഖകരവും അപകടരഹിതവുമാക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിലും ആക്ഷൻ പ്ലാനിലൊക്കെ പ്രധാനപ്പെട്ട വൾണറബിൾ ടൈമിംഗ് എന്ന് പറയുന്നത് വൈകുന്നേരം 6 മണി മുതൽ 9 വരെയാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ റോഡിലുള്ള, എന്നാൽ റോഡിൽ വെളിച്ചക്കുറവുള്ള, എന്നാൽ വാഹനങ്ങളിൽ ലാമ്പുകൾ ഉപയോഗിക്കുന്ന ഒരു സമയം. ഈ സമയം വാഹനം ഉപയോഗിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് 3 കാര്യങ്ങളാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എൻഫോഴ്സ്മെന്റ് തിരുവനന്തപുരം രാംജി കെ കരൺ. 1, വാഹനം രൂപമാറ്റം വരുത്താതെയും നിർമ്മാതാക്കൾ തന്നിട്ടുള്ള ലാമ്പുകൾ തന്നെ വാഹനത്തിൽ ഘടിപ്പിക്കുക, ഉപയോഗിക്കുക. 2 കാര്യം, അവ ഓരോന്നും പ്രവർത്തനക്ഷമമാണെന്നും യഥാവധി ക്രമീകരിക്കുകയാണെന്നും ഉറപ്പുവരും. 3, അവ യഥാവിധി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ നിർമ്മാതാക്കളും അത് നിർമ്മിക്കുമ്പോൾ തന്നെ ഇപ്പോൾ 24 ഉള്ള വാഹനമാണെങ്കിൽ അതിന് എത്ര വാട്ട്, 70-75 ആയിരിക്കും പരമാവധി അതിന്റെ തീവ്രം. നമുക്കറിയാം വാഹനത്തിലെ ഹെഡ്ലാമ്പ് ആയാലും ഡയറക്ഷൻ ഇൻഡിക്കേറ്റർ ലൈറ്റുകളായാലും സ്റ്റോപ്പ് ലാമ്പുകളായാലും ഹസാർഡ് ലാമ്പുകളായാലും റിഫ്ലക്ടേഴ്സ് ആയാലും ഡേ ടൈം റണ്ണിംഗ് ലാമ്പ്സ്, സ്റ്റോപ്പ് ലൈറ്റ്സ്, പാർക്കിംഗ് ലൈറ്റ്സ്, പ്രത്യേക അനുമതിയോട് ഘടിപ്പിക്കുന്ന സേഫ്റ്റി സ്പോട്ട് ലാമ്പ്സ്, എമർജൻസി വാഹനങ്ങൾക്കും വിശ്വാസ വാഹനങ്ങൾക്കും ഘടിപ്പിക്കുന്ന ബീക്കൺ ലൈറ്റ്സ്, വാഹനങ്ങളിലെ ഇന്റീരിയർ ലാമ്പ്സ്, ഇവ ഏതായാലും നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ഘടിപ്പിക്കുകയും ഉപയോഗിക്കുകയും വേണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. വാഹനത്തിൽ മുന്നിലോട്ട് വെള്ള വെളിച്ചമുള്ള ലൈറ്റുകളും പുറകിലോട്ട് ചുവപ്പും, കൂടാതെ മുൻപിലും പുറകിലും ഇൻഡിക്കേറ്റർ ലൈറ്റുകളും ആംബർ ലൈറ്റുകളുമാണ് ഉള്ളത്. ഇതിനുവിരുദ്ധമായി മറ്റ് കളറിലെ അലങ്കാര ലൈറ്റുകൾ ഘടിപ്പിക്കുന്നത് ഒക്കെ കുറ്റകരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹെഡ്ലാമ്പ്. ഹെഡ്ലാമ്പിന് 2 പൊസിഷൻ ഉണ്ട്, ഹൈ ബീമും ഉണ്ട്, ഡിപ് ബീമും ഉണ്ട്. അത് യഥാസമയം തന്നെ ഹെഡ്ലാമ്പ് ഡിപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഹൈ ബീം ഉപയോഗിക്കാൻ ഡ്രൈവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആവശ്യത്തിന് വെളിച്ചമുള്ള നഗരത്തിലോ അല്ലെങ്കിൽ നേരെ കിടക്കുന്ന പാതയിലോ ഒക്കെ പോകുമ്പോൾ ഡിപ് ലൈറ്റിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കൂടാതെ ഒരു വാഹനത്തിന്റെ പുറകെ പോകുമ്പോൾ എതിർദിശയിൽ നിന്നൊരു വാഹനം വരുമ്പോഴെല്ലാം കൃത്യസമയത്ത് തന്നെ ഡിപ് ബീം ഉപയോഗിക്കാനായിട്ട് ഡ്രൈവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാൽ വളവും തിരുമോ ഉള്ള പാതയിൽ ഹൈ ബീം ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ എതിർദിശയിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വാഹനം മറ്റു വാഹനങ്ങൾക്ക് ഡ്രൈവർമാർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഹൈ ബീം ഉപയോഗിക്കുകയും യാത്രയ്ക്ക് മുമ്പ് തന്നെ ഇതിന്റെ ബീം അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പൊ പുതിയ വാഹനങ്ങളെല്ലാം നിർബന്ധം മാൻഡേറ്ററി ആയിട്ട് വാഹനത്തിലെ ഹെഡ്ലൈറ്റ് ബീം എയിം ചെയ്യാനായിട്ടുള്ള സംവിധാനം, അത് തിരിക്കുന്നതിന് അനുസരിച്ച് ആ ബീം മേലോട്ടും താഴോട്ടും മൂവ് ചെയ്യാൻ സാധിക്കും. വാഹനത്തിലെ യാത്രക്കാരുടെ എണ്ണം അല്ലെങ്കിൽ ലോഡിനനുസരിച്ച് ഇതിന്റെ പൊസിഷൻ എയിം ചെയ്ത് വേണം യാത്ര തുടങ്ങുന്നത്. കാറുകളിലെ സെൻട്രൽ റിയർവ്യൂ മിററിൽ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിലെ ലൈറ്റുകൾ റിഫ്ലക്ട് ചെയ്ത് ഡ്രൈവറുടെ കണ്ണടിക്കാതിരിക്കാൻ ആന്റി ക്ലിയർ പൊസിഷൻ ചെയ്യാൻ സാധിക്കും ഇന്നർ റിയർവ്യൂ മിറർ. അപ്പൊ അങ്ങനെ ചെയ്യുന്നതും വളരെ സുരക്ഷിതമാക്കുന്നതാണ്. യഥാസമയം തന്നെ ഡയറക്ഷൻ ഇൻഡിക്കേറ്റർ പ്രവർത്തിപ്പിക്കുക, വെളിച്ചക്കുറവുള്ളപ്പോഴും രാത്രിയിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ പാർക്കിംഗ് ലൈറ്റ് കൃത്യമായി ഉപയോഗിക്കുക. നമ്മുടെ നാട്ടിലെ ഏറ്റവും കാണുന്ന ഒരു കാര്യമാണ് ഹസാർഡസ് ലൈറ്റ് തെറ്റായിട്ട് ഉപയോഗിക്കുക, അതായത് എല്ലാ ഇൻഡിക്കേറ്റർ ലൈറ്റ് ഒന്നിച്ചു. വാഹനം ബ്രേക്ക് ഡൗൺ ആയോ ആക്സിഡന്റിൽപ്പെട്ടോ അകപ്പെടുമ്പോഴാണ് ഈ വാർണിംഗ് ലൈറ്റ് ഇടേണ്ടത്. മറ്റ് ഡ്രൈവർമാർക്ക് റോഡ് യൂസേഴ്സിനും ഇത് കണ്ട് മറ്റ് അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലാമ്പ് ഉപയോഗിക്കുന്നത്. പലപ്പോഴും വാഹനം മഴയത്ത് പോകുമ്പോഴൊക്കെ ഇത് തെറ്റായി ഉപയോഗിച്ച് ധാരാളം കൺഫ്യൂഷൻസ് ഉണ്ടാക്കാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഫോഗ് ലാമ്പ്. ഫോഗ് ലാമ്പ് വാഹനത്തിൽ കടുപ്പിക്കുന്നത് തന്നെ മൂടൽമഞ്ഞ് പോലുള്ള പ്രതികൂല കാലാവസ്ഥയിൽ വാഹനം ഓടിക്കാൻ. ഫോഗ് ലാമ്പ് എപ്പോൾ ഉപയോഗിച്ചാലും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഹെഡ്ലൈറ്റ് ഡിപ് പൊസിഷനിലായിരിക്കണം. ഹെഡ്ലൈറ്റ് ഹൈ ബീം ഇട്ടുകൊണ്ട് ഫോഗ് ലാമ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് പോലും കാണാൻ സാധിക്കും. പിന്നെ വാഹനങ്ങളിലെ സ്പോട്ട് ലൈറ്റ്സ് ലൈറ്റുകളൊക്കെ കടുപ്പിക്കണമെന്നുണ്ട്. നിയമപ്രകാരം അതായത് റേസിംഗ് അതോറിറ്റിയുടെ അനുവാദമില്ലാതെ പ്രത്യേക സാഹചര്യങ്ങൾ മാത്രമേ അതിനുള്ള അനുമതി എടുക്കുകയുള്ളൂ. ബീക്കൺ ലൈറ്റിന്റെ കാര്യം നമുക്കറിയാം, സെൻട്രൽ റൂൾ പ്രകാരം എമർജൻസി വാഹനങ്ങൾക്കും ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾക്കുമായി പ്രത്യേക അനുമതിയിൽ കൊടുക്കുന്ന മൾട്ടി കളർ ലൈറ്റാണ് റെഡ് വൈറ്റ് ബ്ലൂയിലുള്ള ബീക്കൺ ലൈറ്റ്. ഇതിനെല്ലാം പുറമെയാണ് റിഫ്ലക്റ്റീവ് ടേപ്പ്, മുന്നിൽ വെള്ള, പുറകിൽ ചുമപ്പ്, ആ വശങ്ങളിൽ യെല്ലോ കളറിലുള്ള, ആ വാഹനത്തിന്റെ രീതി അനുസരിച്ച് ടേപ്പ്സിന് പോലും വലിപ്പമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള റിഫ്ലക്റ്റീവ് ടേപ്പ്സ് ഒട്ടിക്കുന്നത് രാത്രികാലങ്ങളിൽ നമ്മുടെ വാഹനത്തെ മറ്റ് വാഹന ഡ്രൈവർമാർക്ക് തിരിച്ചറിയാൻ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യം. ഓരോ ലൈറ്റുകളുടെയും ഉദ്ദേശം, അവയുടെ പൊസിഷൻ, അതിന്റെ പ്രവർത്തന രീതി, അത് ഉചിതമായ പ്രവർത്തിക്കൽ എന്നിവ അറിഞ്ഞ് ഉചിതമായി ചെയ്തു കഴിഞ്ഞാൽ റോഡിൽ നമ്മളും റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരും സുരക്ഷിതരാകും. രാത്രികാലങ്ങളിൽ വേഗത്തിൽ എത്തിച്ചേരുന്നതിനായി സ്പീഡ് അല്പം കൂട്ടിയുള്ള സഞ്ചാരത്തിനിടയ്ക്ക് എതിരെ വരുന്ന വാഹനങ്ങൾ തീവ്രപ്രകാശത്തിൽ ഓടി വരുന്നത്
വാഹനത്തിന്മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിലേക്ക് കൂപ്പുകുത്താൻ ഇടയാക്കും. മോട്ടോർ വാഹന നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണെന്ന അവബോധം വളർത്തി നിയമലംഘകരെ പിടികൂടാൻ ഓപ്പറേഷൻ ഫോക്കസ് പോലെയുള്ള കർമ്മ പരിപാടികൾക്ക് കഴിയട്ടെ എന്ന് ആശിക്കാം. പ്രഭാതഭേരി.